ഓം നമോ ഭഗവതേ വാസുദേവ. മാതാജി കേറി, മാതാജി മാതാജി കേറി. കയറി. ശരി, 39 നാളെ ആയുള്ളൂ. ചെല്ലാം, നാളെ ചെല്ലാം. എന്താണ് 39 ആയുള്ളൂ. ചൊല്ലിക്കോട്ടെ. ചൊല്ലിക്കോട്ടെ മാതാജി. ഓ ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദകലോ സംപ്രവൃത്തെ സമ്മോഹായ സുരദീക്ഷാം ബുദ്ധോ നാമനാഞ്ജനാസുത കീകടേഷു ഭവിഷ്യതി. വിവർത്തനം. ശീലപ്രഭുപാദ് കി ജയ്. അനന്തരം കലിയുഗാരംഭത്തിൽ വിശ്വസ്തരായ ആസ്തികരോട് ദ്വേഷമുള്ളവരെ വ്യാമോഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ അഞ്ജനാപുത്രനായ ശ്രീ ബുദ്ധനായ ഗയ പ്രവിശ്യയിൽ ഭഗവാൻ അവതരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇനി നമുക്ക് ദാമോദരാഷ്ടകം ചെല്ലാം. ചെല്ലട്ടെ മാതാജി. അനന്തരം കലിയുഗാരംഭത്തിൽ വിശ്വസ്തരായ ആസ്തികരോട് ദ്വേഷമുള്ളവരിൽ വ്യാമോഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ അഞ്ജനാപുത്രനായ ശ്രീ ബുദ്ധനായ ഗയ പ്രവിശ്യയിൽ ഭഗവാൻ അവതരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇനി നമുക്ക് ദാമോദരാഷ്ടകം ചെല്ലാം. ഹരേ കൃഷ്ണ മാതാജി. ദാമോദരാഷ്ടകം ചൊല്ലിക്കോട്ടെ മാതാജി. ചൊല്ലിക്കോളാം മാതാജി. ഹരേ കൃഷ്ണ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രാജമാനം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രാജമാനം. യശോദാപിയോലൂകലാത്താപമാനം പരാമൃഷ്ടമത്യന്തദോധൃത്യ ഗോപ്യ. യശോദാപിയോലൂകലാത്താപമാനം പരാമൃഷ്ടമത്യന്തദോധൃത്യ ഗോപ്യ. ൃദന്തം മുകുർനേത്രയുഗ്മം മൃഗന്തം കരാംബോജയുഗ്മേന സാതംഗനേത്രം മുഹോഷംബാത്രിരേഖാംഗകണ്ഠ സ്ഥിതഗ്രൈവം ദാമോദരം ഭക്തിഭക്തം. ാനന്ദകുണ്ഡേ സ്വഘോഷം നിമഞ്ജന്തം ആഖ്യാപയന്തം ത്വദീയേഷിതജ്ഞേഷു ഭക്തൈർജിതത്വം പുനഃ പ്രേമതസ്തം സദാ വൃത്തിവന്ദേ. വരം മാതാജി ഒരാള്. വരം ദേവമോക്ഷാന മോക്ഷാവതീം വ നാചാന്യവൃണേഹം വരശാതഭീഹ ഇദം ദേവപൂർണാദ ഗോപാലബാലം സദാ മേ മനസ്യാ വിരസ്താഹി അന്യേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇദം ദേവകാംബൂജമപ്യന്തനീലേ മൃദംകുന്തലേ സിഗ്നരത്നേ ച ഗോപ്യ മുഹുചുംബിതം ബിംബരത്നാധരം മേ മനസ്യാ വിരാസ്താമലം ലക്ഷലാഭേ. നമോ മാതാജി. ഹരേ കൃഷ്ണ. ദേവദുഃഖജലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ടാദിദീനം ദദാനു ഗ്രഹേണേ സമാമജ്ഞമേധാശി ദൃശ്യ. മാതാജി ചൊല്ലിക്കോ. വാരാത്മജൗ ബദ്ധമൂർത്തൈവ യദ്വത്ത്വയാ മോചിതൗ ഭക്തിഭാജൗ കൃതൗ ചാം തഥാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയച്ഛ നമോക്ഷേ ഗ്രഹോ മേസ്തി ദാമോദരേഹാം. നമസ്തേ ശ്രീധാമേ സുരദീപ്തിധാംനേ തുദീയോദരായാഥ വിശ്വസ്യ ധാംനേ. നമോ രാധികായൈ ത്വദീയാ പ്രിയായൈ നമോ നന്ദലീലായ ദേവായ തുഭ്യം. നമോ രാധികായൈ ത്വദീയാ പ്രിയായൈ നമോ നന്ദലീലായ ദേവായ തുഭ്യം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. മാതാജി ഉണ്ട്. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. തുടങ്ങാം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം
ദേവീം സരസ്വതീം ജയമുദീരയേ അഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാം ഭഗവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാൻ ശ്രീവിശാഖാനിധം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ലോകഗതാഗാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീരാമ റിസ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ 43-ാമത്തെ ശ്ലോകമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഹരേ കൃഷ്ണ. അതെ. 43-ാമത്തെ ശ്ലോകം ഇച്ചിരി തെളിച്ച കുറവുണ്ട്. വായിക്കാം അല്ലെ? ഹരേ കൃഷ്ണ. കൃഷ്ണേ ഇത് ബൈഹാർട്ട് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു ശ്ലോകമാണ്. എല്ലാരും ബൈഹാർട്ട് ചെയ്തോളൂ കേട്ടോ. കൃഷ്ണേ സ്വധാമോ ഭഗതേ ധർമ്മജ്ഞാനാദിഭിः സഹ കലൗ നഷ്ടാദൃശാമേഷ പുരാണാർക്കോ അധുനോദിതഃ. കൃഷ്ണേ സ്വധാമോ ഉപഗതേ ധർമ്മജ്ഞാനാദിഭിः സഹ കലൗ നഷ്ടാദൃശാം ഏഷ പുരാണ അർക്കോ അധുനോ ഉദിതഃ. തിരിച്ചു വായിക്കുന്ന അങ്ങനെയാണ്. കൃഷ്ണേ സ്വധാമോ ഉപഗതേ ധർമ്മജ്ഞാനാദിഭി സഹ ജ്ഞാന ആദിഭി സഹ കലൗ നഷ്ട ദൃശാം ഏഷ പുരാണ അർക്കോ അധുനോ ഉദിതഃ എന്നാണ്. കൃഷ്ണേ സ്വധാമോ ഭഗതേ ധർമ്മജ്ഞാനാദിഭി സഹ കലൗ നഷ്ടാദൃശാമേഷ പുരാണാർക്കോ അധുനോദിതഃ. ഒരാൾ വായിച്ചോളൂ. ശീലമാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ശീലമാതാജി വായിച്ചോളൂ. നമോ ഭഗവതേ വാസുദേവായ
കൃഷ്ണേ സ്വധാമോപഗതേ ധർമ്മജ്ഞാനാദിഭിः സഹ കലൗ നഷ്ടദൃശാമേഷ പുരാണാർക്കോ ദുനോദിതഃ പുരാണാർക്കോ അധുനോദിതഃ. അധുനോദിതഃ നമ്മളിങ്ങനെ പോലെ കിടക്കുന്ന ആ ശബ്ദത്തിനാണ് അധുനോദിതഃ. അല്ലെങ്കിൽ ഒരുമിച്ച് വായിക്കണം. പുരാണാർക്കോ ധുനോദിതഃ. തിരിച്ചു വായിക്കുന്നതാണ് അതിനൊരു രസം വരുന്നത്. പുരാണാർക്കോ അധുനോദിതഃ. ഹരേ കൃഷ്ണ. ഉഷാകുമാരി മാതാജി വായിച്ചോളൂ. ഉഷാകുമാരി ജിയ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണേ സ്വധാമോപഗതേ ധർമ്മജ്ഞാനാദിഭിः സഹ കലൗ നഷ്ടദൃശാമേഷ പുരാണാർക്കോ അധുനോദിതഃ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഇതില് പദാനുപദാർത്ഥം ചിലപ്പോ ഞാൻ വായിക്കാം, ബുക്കിൽ നിന്ന് വായിക്കാം, ശ്രദ്ധിച്ചോളൂ. കൃഷ്ണന്റെ സ്വധാമ സ്വന്തം ധാമം ഉപഗതേ മടങ്ങിച്ചെന്നതിനാൽ ധർമ്മം ജ്ഞാനം ആദിഭിഷി ഒരുമിച്ച് സഹ കൂടെ കലൗ കലിയുഗത്തിൽ നഷ്ടദൃശാം കാഴ്ച നഷ്ടപ്പെട്ട വ്യക്തികൾ ഏഷഹ അവയെല്ലാം പുരാണ അർക്കഹ സൂര്യനെ പോലെ തേജസ്സാർന്ന പുരാണം അധുന ഉടൻ തന്നെ, അതായത് അപ്പോൾ അല്ല ഇപ്പോൾ എന്ന കിടക്കുന്ന ഉദിച്ചു എന്നാണ്. ഇതാണ് വിവർത്തനം. ശ്രീല പ്രഭുപാദർക്ക് ജയ്. അത് വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ധർമ്മം വിജ്ഞാനം തുടങ്ങിയവയുടെ അകമ്പടിയോടെ സ്വധാമത്തിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ പ്രയാണം ചെയ്ത ഉടൻ തന്നെ അത്യുജ്വലമായ സൂര്യ തേജസ്സോടെ ശ്രീ ഭാഗവത പുരാണം ആവിർഭവിച്ചു. ഈ കലിയുഗത്തിൽ അജ്ഞതയുടെ കടും അന്ധകാരത്താൽ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് ഈ പുരാണം പ്രകാശമേറും ഏകം. അപ്പൊ നമ്മൾ ഇതിൽ മനസ്സിലാക്കുന്നതിന്റെ ഭഗവാൻ പോയപ്പോ കൂടെ ആരും കൂടെ പോയേ? ധർമ്മം വിജ്ഞാനം തുടങ്ങിയവ എല്ലാം എന്ന് വെച്ചാൽ നല്ല കാര്യങ്ങളെല്ലാം അല്ലെ ഭഗവാനോടൊപ്പം കൂടെ പോയി, സ്വധാമത്തിലേക്ക് പോയി. അപ്പൊ എന്ത് ചെയ്തു? ഈ കലികാലത്തില് ജനങ്ങൾ നമ്മൾ പഠിച്ചു അവർക്ക് ഒരുപാട് ന്യൂനതകളുണ്ട് അല്ലെ. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് ഏതാ? അജ്ഞത, ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലായ്മ. അതുകൊണ്ട് അജ്ഞതയുടെ കടും അന്ധകാരത്തിൽ, അപ്പൊ എന്താണ്? അജ്ഞത കൊണ്ടാണ് എല്ലാവരും വഴിവിട്ടുള്ള ജീവിതം നയിക്കുന്നത് അല്ലെ, ധർമ്മത്തെ പാലിക്കാതെ വരുന്നത്. അപ്പൊ എന്ത് ചെയ്തു? ഈ അന്ധകാരത്തിൽ, അജ്ഞതയുടെ അന്ധകാരത്തിൽ കുടുങ്ങിയ കലിയുഗത്തിലും ജനങ്ങൾക്ക് എന്തിനു വേണ്ടിയിട്ട്? ജ്ഞാനത്തിന്റെ പാത അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഭഗവാൻ ഈ ഭാഗവത പുരാണത്തിൽ പ്രവേശിച്ചു. അങ്ങനെയാണ് ഭാഗവത പുരാണം ആവിർഭവിച്ചത്. അതെന്ത് ചെയ്യുന്നു? എല്ലാവർക്കും പ്രകാശമേറും. ഏകം, അതായത് എല്ലാവർക്കും വിദ്യ നൽകും, ജ്ഞാനം നൽകും. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എല്ലാവർക്കും നൽകാൻ പോകുന്നതാണ് ഏതാ? ഈ ശ്രീമദ് ഭാഗവതം. അതെങ്ങനെ പ്രവേശിച്ചു എന്നാണ്? ഭഗവാൻ സൂര്യ തേജസ്സോടെ, അത്യുജ്വല സൂര്യ തേജസ്സോടെ. അങ്ങനെയാണ് ശ്രീമദ് ഭാഗവത പുരാണം ആവിർഭവിച്ചത്. എന്ന് വെച്ചാൽ ഭഗവാൻ അതിൽ പ്രവേശിച്ചു, ഭാഗവത പുരാണത്തിൽ പ്രവേശിക്കുകയുണ്ടായി അല്ലെ. വ്യാസദേവൻ രചിച്ച ഭാഗവത പുരാണത്തിൽ ഭഗവാൻ തന്നെ, വ്യാസദേവൻ ഭഗവാന്റെ ഏതാണ്? സാഹിത്യ അവതാരമാണ്. അപ്പൊ ഭാഗവത പുരാണത്തിൽ അത്യുജ്വല സൂര്യ തേജസ്സോടെ. അപ്പൊ എന്താണ്? ഈ അന്ധകാരത്തിനെ, അജ്ഞതയാകുന്ന കടും അന്ധകാരം എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ, അത് മാറ്റി കലിയുഗ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സാമാന്യ ജനങ്ങൾക്ക് എന്ത് നൽകുന്നു? ജ്ഞാനത്തിന്റെ പാത തെളിച്ചു നൽകാനായിട്ട്, അല്ലെങ്കിൽ വിദ്യ നൽകാനായിട്ട്, പ്രകാശമാകുന്ന വിദ്യ അല്ലെങ്കിൽ ജ്ഞാനമാകുന്ന പ്രകാശം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഭാഗവത പുരാണം ആവിർഭവിച്ചത്. അപ്പൊ അതിൽ ആര് കുടികൊള്ളുന്നു? ഭഗവാൻ സ്വയം കുടികൊള്ളുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഭാഗവതം പഠിക്കണമെന്ന് പറയുന്നത്. ഭാഗവതത്തെ ഭഗവാനായി കണക്കാക്കണം എന്ന് പറയുന്നതും അതുകൊണ്ടാണ്. ഭഗവാൻ തന്നെയാണ് ഭാഗവതം. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ്. ശ്രീകൃഷ്ണ ഭഗവാന് സ്വധാമം അഥവാ വാസസ്ഥലമുണ്ട്.
അവിടെ അദ്ദേഹം ശാശ്വത സഹചാരികളോടും അദ്ദേഹത്തിന്റെ പരിച്ഛദങ്ങളോടും കൂടി നിത്യമായി സ്വയം ആനന്ദിക്കുന്നു. ഭഗവാന്റെ ആന്തരിക ശക്തിയുടെ ആവിഷ്കാരമാണ് അദ്ദേഹത്തിന്റെ ശാശ്വത ധാമം. അപ്പൊ ധാമം നമുക്കറിയാം. എല്ലാരും മ്യൂട്ട് ചെയ്തോളും. ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്തോളും. പത്മിനി മാതാജി മ്യൂട്ട് ചെയ്തോളും. അപ്പൊ എന്താണ് ധാമം എന്ന് പറയുന്നത്? അതീന്ദ്രിയമാണ് അല്ലെ? അപ്പൊ അതീന്ദ്രിയമായിട്ടുള്ള നമ്മൾ ധാമത്തെ കുറിച്ച് പഠിച്ചു. അവിടെ എല്ലാം ശാശ്വതമാണ്, ദുഃഖങ്ങളും പരിഭവങ്ങളും ഒന്നുമില്ല, എല്ലാം എല്ലാവർക്കും കിട്ടും, കൽപ്പവൃക്ഷങ്ങളുടെ നാടാണ് അല്ലെ? പിന്നെ ഏതാണ്? സുരഭി തുടങ്ങിയ പശുക്കളുണ്ട്, എപ്പോഴും പാൽ ചുരത്തുന്ന സുരഭി പശുക്കളുണ്ട്. കൽപ്പവൃക്ഷം എന്ത് ചോദിച്ചാലും ഏത് ഫലം ചോദിച്ചാലും തരുന്ന കൽപ്പവൃക്ഷങ്ങളാണ്. അപ്പൊ നമുക്ക് ആവശ്യങ്ങളെ ഉണ്ടാകുന്നില്ല. കാരണം എന്താണ്? ആവശ്യപ്പെടാതെ തന്നെ നമുക്ക് എല്ലാം കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പൊ എവരിത്തിങ് ഈസ് പ്രൊവൈഡ് വിത്തൗട്ട് ഡിമാൻഡിങ് എന്നാണ്. അപ്പൊ നമുക്ക് എല്ലാം ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആവശ്യങ്ങളില്ല. ആവശ്യം വരുമ്പോഴാണ് അത് സാധ്യമാകാതെ വരുമ്പോ ദുഃഖം വരുന്നത് അല്ലെ? അപ്പൊ ഇവിടെ ദുഃഖത്തിന് ഒരു കാരണവും ഉണ്ടാകുന്നില്ല. അപ്പൊ ഇതേപോലെ എന്താണ് നമ്മൾ ബ്രഹ്മസംഹിതയില് എല്ലാം ഏതാണ് ഡയമണ്ട് തുടങ്ങിയ ജംസ് കൊണ്ട് നിർമ്മിച്ച കൊട്ടാരങ്ങളും സൂര്യന്റെയും ചന്ദ്രന്റെയും ഒന്നും പ്രകാശം ആവശ്യമില്ല അല്ലെ? ഇതിൽ നിന്നുള്ള പ്രകാശവും ഭഗവാന്റെ തേജസാർന്ന പ്രകാശവും കൊണ്ട് അവിടെ എപ്പോഴും പ്രകാശമാനമായിരിക്കും. അങ്ങനെയെല്ലാം ഏതാണ് പല പല വിശദീകരണങ്ങൾ ധാമത്തിലുണ്ട്. അപ്പൊ ഭഗവാൻ ഒരു സ്ഥലമുണ്ട് വസിക്കാൻ എന്നാണ് ഇവിടെ പറയുന്നത്. അതിനെയാണ് നമ്മൾ സ്വധാമം അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനം എന്ന് പറയുന്നത്. അവിടെ എന്താണ്? ശാശ്വത സഹചാരികളാണുള്ളത്. അപ്പൊ മുക്താത്മാക്കളായിട്ട് പോകുന്ന ഇതാണ് ജീവാത്മാക്കളെല്ലാം അവിടെ ആരായിട്ട് മാറുന്നു? ശാശ്വത സഹചാരികളായിട്ട് മാറുന്നു. ഭഗവാനോടൊപ്പം എപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിന്റെ പരിച്ഛദം എന്ന് വെച്ചാലും പാരഫർണേലിയ എന്ന് പറയും, ആർഭാടം എന്നൊക്കെ പറയും. ഇപ്പൊ രാജാവിന്റെ കുറെ ചിഹ്നങ്ങളും ഒക്കെ ഉണ്ടല്ലേ? രാജസിംഹാസനം, രാജകീയമായിട്ടുള്ള കുട അല്ലെ? പിന്നെ അതേപോലെ ആഭരണങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ള അതേപോലെയാണ് ഭഗവാനും. അപ്പൊ ഏതാണ് ഭഗവാന്റെ ഏതാണ് പരിച്ഛദങ്ങൾ എന്ന് പറയുന്നത്? എല്ലാ തരത്തിലുള്ള ആർഭാടങ്ങളും അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു? നിത്യമായി സ്വയം അവിടെ ഇതെല്ലാമായിട്ട് അദ്ദേഹം ആനന്ദിക്കുന്നു. അദ്ദേഹം സച്ചിത് ആനന്ദം നിത്യമായിട്ട് ഏതാണ് ആനന്ദിക്കുകയാണ്. അതാണ് സച്ചിത് ആനന്ദം എന്ന് നമ്മൾ പറയുന്നത്. ഭഗവാന്റെ ആന്തരിക ശക്തിയുടെ ആവിഷ്കാരമാണ് ഈ ശാശ്വതമായിട്ടുള്ള ധാമം. അപ്പൊ എടുത്തു പറയുന്നു ശാശ്വത ധാമം. പിന്നെ ഏതാണ്? ആന്തരിക ശക്തിയാണ്. അത് ഏതാണ്? ഉള്ളിൽ നിന്ന് വരുന്ന ശക്തിയാണ്. അതേസമയം ബഹിരംഗ ശക്തിയാണ് നമ്മുടെ ഭൗതിക ലോകം. അപ്പൊ ആധ്യാത്മിക ലോകം എന്ന് പറയുന്നത് ഭഗവാന്റെ ആന്തരിക ശക്തിയുടെ ആവിഷ്കാരം, അതാൽ ഉണ്ടാക്കുന്നത്, സൃഷ്ടിക്കപ്പെടുന്നത്. എന്നാൽ ഭൗതികമായിട്ടുള്ള ലോകം എന്താണ്? ബാഹ്യശക്തിയാൽ ആവിഷ്കാരമാകുന്നതാണ്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഒന്ന് ആന്തരിക ശക്തി, മറ്റേത് ഏതാണ്? ബാഹ്യശക്തി. അതുകൊണ്ടാണ് അത് നാശം സംഭവിക്കുന്നത്. നമ്മുടെ ഭൗതിക ലോകം നശ്വരമല്ല. എപ്പോൾ ഭഗവാൻ ഭൗതിക ലോകത്തിൽ ആരോഹണം ചെയ്ത് അവതരിക്കുന്നുവോ അപ്പോൾ ആത്മമായ അന്തരംഗ ശക്തി അല്ലെ എന്ന് വിശേഷിപ്പിക്കുന്ന ആന്തരിക ശക്തിയുടെ അഖില പരിച്ഛദങ്ങളോടും കൂടി ഭഗവാൻ സ്വയം പ്രശോഭിക്കുന്നു. ആരോഹണം എന്ന് പറയുന്നത് എന്താണ്? മുകളിൽ നിന്ന് താഴോട്ട് വരുന്നതിനാണ് ആരോഹണം. താഴെ നിന്ന് മുകളിലോട്ട് പോകുന്നതിന് നമ്മൾ പറയുന്ന അവരോഹണം അല്ലെ? അപ്പൊ അവതാരങ്ങളൊക്കെ എന്താണ് പറയുന്നത്? മുകളിൽ നിന്ന് ഉത്കൃഷ്ട ലോകം അതിനും മുകളിലാണ് അല്ലെ? ആ ബ്രഹ്മജ്യോതിയും കഴിഞ്ഞ് പിന്നെ വൈകുണ്ഠവും ഗോലോക വൃന്ദാവനം. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ആരോഹണം എന്ന് പറയുന്നത്. ആരോഹണം ചെയ്ത് അവതരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ഈ അന്തരംഗ ശക്തി എന്തായിട്ട് മാറുന്നു? ആത്മമായ എന്ത് നൽകുന്നു? അഖില പരിച്ഛദങ്ങളോടും കൂടി ഭഗവാനെ പ്രശോഭിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ എത്തുമ്പോഴും ഏതാണ്? ഏറ്റവും കൃഷ്ണൻ, സർവ ആകർഷകൻ എന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ ഓരോ അവതാരത്തിനും അതിൻ്റെതായിട്ടുള്ള സവിശേഷതകളുണ്ട്, അതിൻ്റെതായിട്ടുള്ള ഏതാണ് ഭംഗിയുണ്ട് അല്ലെ? നരസിംഹ ഭഗവാനെ കണ്ടാലും ഭംഗിയാണ്. അതെ. പിന്നെ ഏതാണ്? വാമന ഭഗവാനെ കണ്ടാലും സുന്ദരനാണ്. ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട്. പിന്നെ ഏതാണ്? പരിച്ഛദങ്ങളും ഉണ്ട്.
അതിനോട് കൂടിയുള്ള പാരഫർണേലിയ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. സ്വശക്തിയെ അഥവാ തന്റെ ആത്മമായ അവരോഹണം ചെയ്ത് എന്ത് ചെയ്യുന്നു, സ്വയം അവതരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ അരുളി ചെയ്യുന്നു അല്ലെ. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാണ് ആത്മമായയിലാണ്, അതാണ് ഭഗവാന്റെ സ്വന്തം ശക്തി, ആന്തരിക ശക്തി, അന്തരംഗ ശക്തി. അതിലാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്, അതിന്റെ പ്രേരണയാലാണ് ഭഗവാൻ അവരോഹണം ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ആകയാൽ ഭഗവാന്റെ നാമം, രൂപം, യശസ്, പരിച്ഛദങ്ങൾ തുടങ്ങിയവയെല്ലാം ദ്രവ്യത്തിന്റെ സൃഷ്ടിയല്ല. നമ്മൾ ഭഗവാന്റെ ഇപ്പൊ ഡ്രസ്സ്, അത് ഓടക്കുഴൽ അല്ലെ, ഇതെല്ലാം എന്താണ്, മയിൽപ്പീലി, അതാണ് ഭഗവാന്റെ പരിച്ഛദങ്ങളായിട്ട് നമ്മൾ പറയുന്നത്. അതൊക്കെ എന്താണ്, ഇതൊന്നും സാധാരണ മാറ്റർ, ദ്രവ്യ വസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കിയതല്ല. അതൊക്കെ എന്താണ്, അതെല്ലാം ആധ്യാത്മികമാണ് എന്നാണ്. അപ്പൊ രൂപം, നാമം, യശസ് എല്ലാം എന്താണ്, അത് ദ്രവ്യമല്ല, ഭൗതികമല്ല എന്നാണ്. ഭഗവാനാൽ നേരിട്ട് വിളംബരം ചെയ്യപ്പെട്ട ധർമ്മസംഹിതകളെ ആർക്കും പുനഃസ്ഥാപിക്കാൻ കഴിയുകയില്ല. ധർമ്മസംഹിത എന്ന് പറഞ്ഞാൽ വർണ്ണാശ്രമ ധർമ്മങ്ങളും അല്ലെ, അതെല്ലാം ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള പിന്നെ ഏതാണ്, വേദങ്ങൾ, ഉപനിഷത്തുക്കൾ എല്ലാം അതിൽ പെടും. വർണ്ണാശ്രമ ധർമ്മങ്ങളും പെടും. പിന്നെ ഏതാണ്, ഈ ശ്രുതികളും സ്മൃതികളും ഒക്കെ പെടും. അവയൊന്നും എന്തല്ല, വേറെ ആർക്കും പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. കാരണം എന്താ, ഇതെല്ലാം ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ഉറവിടം ഭഗവാനാണ്. ധർമ്മസംഹിതകളെ ആജ്ഞാപിക്കാൻ ഭഗവാനോ അല്ലെങ്കിൽ ഭഗവാനാൽ അധികാരപ്പെടുത്തപ്പെട്ട യോഗ്യരായ വ്യക്തികൾക്കോ മാത്രമേ കഴിയുകയുള്ളൂ. ഭഗവാൻ ഒന്നിൽ അതിന് വ്യാഖ്യാനം അത് പറഞ്ഞു കൊടുക്കും, വ്യാഖ്യാനിച്ചു കൊടുക്കും. അല്ലെങ്കിൽ എന്താണ്, ശ്രീല പ്രഭുപാദർ പോലുള്ള നാരദർ അല്ലെ, അതെ, വ്യാസൻ, നാരദർ, ഉയർന്ന തലത്തിൽ വരുമ്പോൾ നാരദർ, വ്യാസൻ തുടങ്ങിയവര്, പിന്നെ നമ്മുടെ മറ്റു ഗുരുക്കന്മാർ അല്ലെ, ശ്രീല പ്രഭുപാദർ വരെയുള്ള ഗുരുക്കന്മാർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് പറ്റൂ എന്നാണ് ഇവിടെ പറയുന്നത്. യോഗ്യരായ, അധികാരപ്പെടുത്തിയിട്ടുള്ള യോഗ്യരായ വ്യക്തികൾക്കാണ് അതിനെക്കുറിച്ച് ആജ്ഞാപിക്കാൻ, അത് ഫോളോ ചെയ്യണം എന്നൊക്കെ പറയാനായിട്ട് സാധിക്കും എന്നാണ്. ഭഗവാനുമായി ബന്ധപ്പെട്ട നമ്മുടെ കർത്തവ്യം എന്തെന്നറിയുക, ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ച ശേഷം പരമമായ നമ്മുടെ പ്രാപ്തിസ്ഥാനം എന്തെന്നറിയുക എന്നിവയൊക്കെയാണ് യഥാർത്ഥമായിട്ടുള്ള ധർമ്മം. അപ്പൊ നമ്മൾ ഏതാണ് ധർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട ഒരുപാട് അല്ലെ, ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അതാണ് ജ്ഞാനം എന്ന് പറഞ്ഞു. അതിനാണ് സൂര്യ തേജസ്സോടെ ഭഗവാൻ ഭാഗവതത്തില് എന്ത് ചെയ്ത് പ്രത്യക്ഷപ്പെട്ടത് എന്നാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ അറിഞ്ഞാലേ നമുക്ക് എവിടെ എത്താൻ പറ്റുമോ, നമ്മുടെ പ്രാപ്യസ്ഥാനമായ ധാമത്തിൽ എത്താനായിട്ട് സാധിക്കൂ. പരമമായ നമ്മുടെ പ്രാപ്യസ്ഥാനം എന്നാണ്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അവിടെ എത്തണമെങ്കിൽ ഭഗവാനെ കുറിച്ചും നമ്മളെ ധർമ്മങ്ങൾ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചും ഉത്തരവാദിത്തങ്ങളെ കുറിച്ചും എല്ലാം നമ്മൾ മനസ്സിലാക്കണം. അതിനാണ് ഭാഗവതം നമ്മളെ സഹായിക്കുന്നത്. മായാശക്തിയുടെ കുരുക്കിൽ അകപ്പെട്ട പതിതാത്മാക്കൾ ഈ ജീവിത തത്വങ്ങളെ കുറിച്ച് തികച്ചും അജ്ഞരാണ്. അപ്പൊ നമ്മൾ എന്താണ്, കലിയുഗത്തില് പ്രത്യേകിച്ച് നമുക്ക് ബുദ്ധി കുറവാണ്, കുറച്ച് ജീവിത ആയുസ് കുറച്ചേ ഉള്ളൂ. പിന്നെ ഉള്ള സമയം നമ്മൾ കലഹിക്കും, ഇച്ചിരി ബുദ്ധിയുള്ളവരെ തെറ്റായ വഴിക്ക് മറ്റുള്ളവർ നയിക്കും. അപ്പൊ നമ്മൾ എന്താണ്, തെറ്റായ വഴിക്ക് നയിക്കപ്പെടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, തികച്ചും അജ്ഞരായിട്ടും മാറും. ചില ഏതാണ് ലീഡേഴ്സ് അല്ലെ, അവര് പിന്നെ നാസ്തികരാണെങ്കിൽ ഭഗവാനെ കുറിച്ച് മോശമായിട്ടുള്ളതായിരിക്കും പറഞ്ഞു തരിക. നമ്മൾ ശരിയായിട്ടുള്ള വിവേകം ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, വഴിതെറ്റിപ്പോകും അല്ലെ. അപ്പൊ എന്താണ്, നമുക്ക് ഈ പണ്ഡിതാത്മാക്കളായിട്ടുള്ളവർക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല എന്നാണ്. ഭൂരിപക്ഷം പേരും മൃഗങ്ങളെ പോലെ ഭോജനം, ശയനം, ഭയം, സംയോഗം എന്നിവയിൽ വ്യാപൃതരായിരിക്കുന്നു. നമുക്കറിയാം അല്ലെ, ഇപ്പൊ നമ്മൾ കൃഷ്ണാവബോധത്തിൽ വന്നപ്പോഴാണ് നമുക്ക് ഇതെല്ലാം വേണ്ടത് എന്ന് മനസ്സിലായ. അപ്പൊ ആഹാരം, നിദ്ര, ഭയം, പിന്നെ ഏതാണ് മാധുര്യം അല്ലെ, നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചതാണ്. അത് ചെയ്യുന്നത് ആരാണ്, മൃഗങ്ങളാണ് അല്ലെ.
അപ്പോ അവരുടെ ഒരു തുല്യ ജീവിതമാണ് കൂടുതൽ ആളുകളും മനുഷ്യരും ഉയർന്ന തലത്തിലുള്ള മനുഷ്യ ജന്മം കിട്ടിയിട്ടും മൃഗതുല്യമായിട്ട് ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. പറയുന്നതല്ല, അങ്ങനെയാണ് അല്ലെ. മതാനുഷ്ഠാനം, വിജ്ഞാനം അഥവാ പരിത്രാണം എന്നീ നാട്യത്തിൽ അധിക പക്ഷവും ഇന്ദ്രിയ ആസ്വാദനത്തിൽ നിരതരായിരിക്കുന്നു. അപ്പൊ കൂടുതൽ ആളുകളും മതത്തിന്റെ പേരും പറഞ്ഞിട്ട് പിന്നെ ഏതാണ് വിജ്ഞാനത്തിന്റെ ജ്ഞാനം, ഇതാണ് ജ്ഞാനം, അത് പ്രായോഗികമായിട്ട് നടപ്പാക്കുക, എല്ലാവരെയും സംരക്ഷിക്കുക, രക്ഷിക്കുക, പരിത്രാണായ സാധുവിന എന്ന് നമ്മൾ പറഞ്ഞില്ല. അപ്പൊ പരിത്രാണം എന്നീ നാട്യമാണ്, വെറുതെ കാണിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അവർക്ക് അവരുടേതായിട്ട് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പം പുറമെ കാണിക്കും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് കൊണ്ട് എന്നൊക്കെയാണ് കാണിക്കുക. അപ്പൊ അധികപക്ഷം ആളുകളും അങ്ങനെയാണ്. അതെന്തിനാ? അവരുടെ ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അവരുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. വർത്തമാന കലഹയുഗം, കലിയുഗത്തിന്റെ ഒരു പ്രത്യേകതയാണ് കലഹം അല്ലെ. കലഹയുഗത്തിൽ അവർ അതിരേകമായി അന്ധരായി തീർന്നിരിക്കുന്നു. ഇപ്പൊ നമുക്കറിയാം, രാജ്യങ്ങൾ തമ്മിലും മതങ്ങൾ തമ്മിലും പിന്നെ ഏതാണ് അടുത്തടുത്ത് താമസിക്കുന്ന വ്യക്തികൾ തമ്മിലും കുടുംബങ്ങൾ തമ്മിലും അല്ലെ കൊലയും അതും ഇതൊക്കെയാണ് ഇപ്പൊ നടക്കുന്നത് അല്ലെ. അതുപോലെ കലിയുഗം എന്തായിട്ട് മാറി? കലഹയുഗമായിട്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ കാണുന്നത്. അങ്ങനെ ഈ യുഗത്തിൽ എന്ത് ചെയ്യുന്നു? കൂടുതൽ അന്ധരായി തീർന്നു. കാരണം എന്താ? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അവർക്ക് ഒട്ടും തന്നെ ഇല്ലാതെയാകുന്നു. കാരണം എന്താ? നമ്മൾ ഭൗതികതയിലാണ് കൂടുതൽ താല്പര്യം അല്ലെ. ഇപ്പൊ ഏതാണ് IT യുഗമായിട്ട് വന്നപ്പോ, ടെക്നോളജിയുടെ യുഗമായിട്ട് വന്നപ്പോ എല്ലാവരും കൂടുതലും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ താല്പര്യം. കുട്ടികൾ മുതൽ എല്ലാവരും മൊബൈലും അങ്ങനെ ഇങ്ങനെയായിട്ട് ഓരോ സിനിമയും അല്ലെങ്കിൽ അതേപോലുള്ള മാസ് മീഡിയയിലും ഓരോന്നും കണ്ടും കേട്ടും സമയം കളയുന്നു. അജ്ഞരാണ് ഭഗവാനെ കുറിച്ച്. കലിയുഗത്തിൽ ജനങ്ങൾ അങ്ങനെ മാറിപ്പോയി. കലിയുഗത്തിലെ ജനങ്ങൾ വെറും മൃഗങ്ങളുടെ രാജകീയ പതിപ്പാണ്. അപ്പൊ എന്താണ്? മൃഗങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ കാര്യം തന്നെ നമ്മൾ ഒരു ഉയർന്ന തലത്തിൽ ചെയ്യുമെന്നാണ്. രാജകീയമായിട്ട് അവര് പബ്ലിക്കായിട്ട് വേണമെങ്കിൽ ലൈംഗികത്തിൽ ഏർപ്പെടും, നമ്മൾ അത് മൂടി വെച്ച് ചെയ്യും അല്ലെ. അങ്ങനെയുള്ള അപ്പം അവര് റോഡിൽ കിടന്നുറങ്ങും, അതേസമയം നമ്മൾ വലിയ വലിയ ബെഡിലൊക്കെ അല്ലേ മാട്രസ് ഒക്കെ ഉള്ള മെത്തയിൽ കിടന്നുറങ്ങും. അപ്പൊ അവർ ചെയ്യുന്ന കാര്യം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ എന്താണ്? അത് രാജകീയമായിട്ടാണ് ചെയ്യുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. ഉയർന്ന തലത്തിൽ ചെയ്യും, മറ്റവർ സാധാരണ മൃഗങ്ങൾ. ദൈവികമായ മതാനുഷ്ഠാനം എന്താണ്? മതാനുഷ്ഠാനത്തായി ജീവിതത്തോടോ എന്താണത്? കൃഷ്ണ മതാനുസാരിയായി ജീവിതത്തോടോ അഥവാ ആത്മജ്ഞാനത്തോടോ അവർക്ക് ഏതൊരു താല്പര്യവുമില്ല. എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു കൃഷ്ണാവബോധം പോലെയുള്ള യഥാർത്ഥ രീതിയില് സിസ്റ്റത്തില് അല്ലെ പ്രസ്ഥാനത്തില് നമ്മൾ എന്ത് ചെയ്യുന്നു? അംഗങ്ങളാകുകയോ അതിനനുസരിച്ച് പറയുന്ന നിയമങ്ങളനുസരിച്ച് നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ അനുസരിച്ച് ജീവിക്കാനോ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ എന്താണ്? നമുക്ക് ആത്മജ്ഞാനം നേടാനായിട്ട് താല്പര്യമില്ല. ഭഗവാനെ കുറിച്ച്, നമ്മുടെ ആത്മാവിനെ കുറിച്ചും നമ്മൾ ആത്മാവ് ഭഗവാന്റെ ഒരു അംശമാണെന്നും ഭഗവാനാണ് നമുക്ക് എല്ലാം എന്നും അവിടെയാണ് ഭഗവാന്റെ ധാമത്തിലാണ് തിരിച്ചെത്തേണ്ടതെന്നും ഉള്ള ഒരു അറിവോ അതിനുള്ള താല്പര്യമോ ആർക്കുമില്ല. അത്രയ്ക്ക് ഭൗതികതയിലാണ് നമ്മൾ മുഴുകിയിരിക്കുന്നത്. സൂക്ഷ്മ മനസ്സിനും ബുദ്ധി അഥവാ അഹന്ത എന്നിവയുടെ അധികാര പരിധിക്ക് അപ്പുറത്തായി ഏതൊന്നും തന്നെ ദർശിക്കാൻ സാധിക്കാത്ത വിധം അത്രയ്ക്കും അവർ അന്ധരായി തീർന്നിരിക്കുന്നു. നമുക്ക് ഇച്ചിരി എന്തെങ്കിലും സമ്പത്ത് വരുമ്പോൾ നമ്മളെല്ലാം അഹങ്കാരികളായിട്ട് മാറും അല്ലേ. അതാണ് മിഥ്യാ അഹങ്കാരം. യഥാർത്ഥ അധികാരി ഭഗവാനാണെന്നുള്ള കാര്യം നമ്മളങ്ങ് മറന്നുപോകും. ഇതെല്ലാം എന്റേതാണ്, ഞാൻ വെട്ടിപ്പിടിച്ചതാണ് എന്ന് വിചാരിക്കും. അതേപോലെയാണ് ഇതാണ് നമ്മുടെ ബുദ്ധി. സൂക്ഷ്മ മനസ്സെന്ന് പറയുമ്പം ബുദ്ധി, മനസ്സ്, മിഥ്യാഹങ്കാരം അല്ലെ. അവയ്ക്ക് അപ്പുറമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? എന്താണ്? ഭൗതികതയില് ലയിക്കുന്നു. അത്രയ്ക്ക് അന്ധരായിട്ട് ഇതുപോലും മനസ്സിലാക്കാനുള്ള ഇതെല്ലാം ഭഗവാൻ തന്നതാണ് ഈ സൂക്ഷ്മ ശരീരവും അല്ലെ, ഇന്ദ്രിയങ്ങളും.
അതുപോലെ മനസ്സിലാക്കാൻ പറ്റാത്ത അർത്ഥം നമ്മൾ അജ്ഞരായിട്ട് മാറുന്നു. അതേസമയം വിജ്ഞാനം, ശാസ്ത്രം, ഭൗതികക്ഷേമം എന്നിവയുടെ പുരോഗതിയിൽ അവർ ആധിക്യമായി അഭിമാനിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതികം ആയിട്ടുള്ള വികാസങ്ങളെയെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? അത് നമുക്ക് ഇതെല്ലാം നേടി നമ്മൾ ചന്ദ്രനില് വിക്ഷേപണം ചെയ്തിട്ടുണ്ട്, സാറ്റലൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അഭിമാനിക്കും അല്ലെ. അതേസമയം ഭഗവാനെ കുറിച്ച്, ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ഭഗവാനെ കുറിച്ചൊന്നും മനസ്സിലാക്കുന്നുമില്ല. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന ദർശനത്തെ അവർ പൂർണ്ണമായും നഷ്ടപ്പെടുത്തിയിരിക്കുകയാൽ നിലവിലെ ശരീരം വെടിഞ്ഞാൽ ഉടൻ നായയും പന്നിയുമായി എടുക്കത്തക്ക വിധം അവരുടെ ജീവിതത്തെ അവർ അപകടത്തിലാക്കിയിരിക്കുന്നു. കലിയുഗ ആരംഭത്തിന് മുമ്പ് അപ്പൊ എന്താണ്, നമ്മളിപ്പോ എന്ത് ചെയ്യുന്നു? ഭൗതികതയിൽ മുഴുകി എന്ത് ചെയ്യുന്നു? ഭഗവാനെ കുറിച്ചോ ആത്മാവിനെ കുറിച്ചോ ഒന്നും അറിയാതെ നമ്മൾ അടുത്ത ഭഗവാന്റെ ധാമത്തിൽ എത്തുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? വീണ്ടും പുനർജനിക്കുന്നു. അപ്പം മിക്കവാറും എല്ലാവരും എന്താണ്, ഈ നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുകയും യമനിയമങ്ങളൊന്നും പാലിക്കാതെയും നാമം ജപിക്കാതെയൊക്കെ എന്ത് ചെയ്യുന്നു? വീണ്ടും മരിച്ച് ജനിച്ച് ഇങ്ങനെ ഇരിക്കുന്നു അല്ലെ. അടുത്ത ജന്മം മനുഷ്യ ജന്മമാകണമെന്ന് പോലും ഇല്ല. ഈ മനുഷ്യ ജീവിതത്തില് നമ്മുടെ പ്രവൃത്തി എന്തായിരുന്നു അതിനനുസരിച്ചായിരിക്കും. ചിലപ്പോൾ എന്താണ്, നായയും പന്നിയൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ ജന്മമെടുക്കുക. അങ്ങനെ നമ്മൾ കിട്ടിയ മനുഷ്യ ജീവിതത്തെ അപകടത്തിലാക്കിയിരിക്കുകയാണ്. കലിയുഗ ആരംഭത്തിന് തൊട്ടു മുമ്പ് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മുടെ സമക്ഷം അവതരിക്കുകയുണ്ടായി. അപ്പം ദ്വാപര യുഗത്തിന്റെ അവസാന കാലഘട്ടത്തിലാണ് ഭഗവാൻ അവതാരം എടുത്തു വന്നത്, അവതാരിയായിട്ട് എത്തിയത്. കലിയുഗം ആരംഭിക്കും തൊട്ട് മുമ്പ് തന്നെ പോവുകയും ചെയ്തു അല്ലെ. നമ്മുടെ സമക്ഷം, നമ്മുടെ മുന്നിൽ എന്ന് വെച്ചാൽ അവതാരിയായിട്ട് വന്നു. അനന്തരം കലിയുഗ പ്രാരംഭ സമയത്ത് ഭഗവാൻ നിത്യമായ സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോയി. അപ്പൊ പ്രാരംഭ കാലം എന്ന് പറയുമ്പോൾ പരീക്ഷത്തിന്റെ കാലത്താണ് യഥാർത്ഥത്തിൽ കലിയുഗം അല്ലെ വരുന്നത്. അപ്പൊ അതിന് തൊട്ട് മുമ്പ് തന്നെ എന്ന് വെച്ചാൽ പരീക്ഷത്ത് ജന്മം എടുത്തു കഴിഞ്ഞിട്ട് രാജാവാകുന്നതിന് തൊട്ട് മുമ്പ് എന്ത് ചെയ്തു? ഭഗവാൻ തിരിച്ചുപോയി എന്നാണ്. അപ്പൊ പാണ്ഡവരും തിരിച്ചുപോയി അല്ലെ. ഭഗവാൻ പോയി കഴിഞ്ഞപ്പോ പിന്നെ പാണ്ഡവർക്കും എന്ത് ചെയ്യാൻ ഇഷ്ടമല്ല, ഇവിടെ ഈ ഭൗതിക ലോകത്ത് ജീവിക്കാൻ അവർക്കും താല്പര്യമില്ല. അപ്പൊ അവരെന്ത് ചെയ്തു? മഹാപ്രസ്ഥാനത്തിന് അവരും തയ്യാറായി. അങ്ങനെ അവരെല്ലാം മഹാപ്രസ്ഥാനത്തിൽ ഹിമാലയ പർവ്വതത്തിലേക്ക് നടന്ന് പോവുകയുണ്ടായി. അതിനെക്കുറിച്ച് നല്ല ഒരു ഇത് നമ്മൾ യൂട്യൂബിലുണ്ട്, എങ്ങനെയാണ് പാണ്ഡവർ ദേഹത്യാഗം ചെയ്തതെന്നതിനെ കുറിച്ച് കാണുന്നത് നന്നായിരിക്കും. ഹരേ കൃഷ്ണ. അനന്തരം കലിയുഗ പ്രാരംഭ കാലത്ത് ഭഗവാൻ നിത്യമായ സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോയി. അപ്പൊ എന്താണ് കലിയുഗ പ്രാരംഭ സമയത്ത്? അപ്പൊ അതങ്ങോട്ട് ആയിട്ടില്ല, തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. 325 വർഷമാണ് ഭഗവാൻ ഇവിടെ ഭൂമിയിൽ ഉണ്ടായിരുന്നത്. ഭഗവാൻ ആഗതനായ സമയത്ത് വ്യത്യസ്തങ്ങളായ നിരവധി സ്വകൃത്യങ്ങളാൽ അദ്ദേഹം സർവ്വതും പ്രദർശിപ്പിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ലീലകളെല്ലാം വലിയ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭഗവാൻ സ്വയം അവതരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. ആകയാൽ ഭഗവാന്റെ നാമം, രൂപം, യശസ്, പരിച്ഛദങ്ങൾ ഇത് ഞാൻ വായിച്ചതല്ലേ, ഒരിക്കൽ കൂടെ ഇട്ടതാണ്. സോറി. അതിൽ കിടന്ന വേദാഭിമാനം ഭാവിക്കുന്ന സർവ മത അനുഷ്ഠാന തത്വങ്ങളെയും സമൂലം നശിപ്പിക്കുകയും ഭഗവത്ഗീത സവിശേഷമായി അരുളി ചെയ്യുകയും ചെയ്തു. അപ്പൊ എന്താണ്, നമ്മുടെ ഭഗവത്ഗീത തത്വങ്ങൾ നമുക്ക് വേണ്ടിയിട്ടാണ് അത് അർജുനനോട് ഉപദേശിക്കുന്നത് അല്ലേ. അപ്പൊ നമ്മുടെ അഹങ്കാരവും അങ്ങനെയുള്ളതെല്ലാം നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ അർജുനന് ഉപദേശിച്ചു കൊടുത്തത്. എന്നിട്ട് എന്ത് ചെയ്തു? അനന്തരം ഭൗതിക ലോകത്തിൽ നിന്നും പ്രയാണം ചെയ്യുന്നതിന് മുമ്പ് ശ്രീമദ് ഭാഗവത സന്ദേശങ്ങളെ രചിക്കുവാനായി ശ്രീ വ്യാസദേവനെ നാരദൻ മുഖാന്തരം അധികാരപ്പെടുത്തി. ആകയാൽ രണ്ടും ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും ഈ യുഗത്തിലെ അന്ധർക്ക് വഴികാട്ടിയാകുന്നു. അപ്പൊ ഭഗവത്ഗീതയും ഭാഗവതവും നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് നേരായ ആത്മസാക്ഷാത്കാര പാതയിലേക്ക് നയിക്കുന്ന ഭഗവാന്റെ തന്നെ ഗ്രന്ഥങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത് അല്ലെ. ശ്രീകൃഷ്ണ ഒന്ന് ഭഗവാൻ പറയുന്നു, മറ്റതില് ഭഗവാന് വേണ്ടി വ്യാസദേവൻ പറയുന്നു. പക്ഷെ അതിലും ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഉൾക്കൊള്ളും. ഭഗവാൻ അതിൽ പ്രവേശിക്കുന്നു.
മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ ഈ കലിയുഗത്തിൽ ജീവിതത്തിന്റെ യഥാർത്ഥ പ്രകാശം ദർശിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വഴികാട്ടിയായി ഈ ഇരു ഗ്രന്ഥങ്ങളെയും നിശ്ചയമായി സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ അവരുടെ ജീവിത ലക്ഷ്യം പൂരിതമാകൂ, പൂർണ്ണമാകൂ. പരിപൂരിതം എന്ന് വെച്ചാൽ പൂർണ്ണമാകും. കൃഷ്ണ ഭാഗവതത്തിന്റെ പ്രാരംഭ അധ്യയനം ഭഗവത്ഗീതയാണ്. അപ്പൊ നമ്മൾ ആദ്യം വായിക്കേണ്ടത് ഭഗവത്ഗീത. അതിന്റെ തുടർച്ചയായിട്ടാണ്, അത് അവസാനിക്കുന്നിടത്ത് നിന്നാണ് ഭാഗവതം ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത ആദ്യം പഠിച്ചത്. അതിലാണ് ഭഗവാൻ സ്വയം തത്വങ്ങളൊക്കെ പറയുന്നത് അല്ലെ, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ വേണം എന്നൊക്കെ പറയും. അതിന്റെ തുടർച്ചയായിട്ടാണ് ഭാഗവതം വരുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആകാരം പൂണ്ട ശ്രീമദ് ഭാഗവത, ആകാരം എന്ന് വെച്ചാൽ രൂപം പൂണ്ട ശ്രീമദ് ഭാഗവതം ജീവിതത്തിന്റെ പരമകോടിയാകുന്നു. അപ്പൊ നമുക്ക് ഈ ലോക ജീവിതത്തില്, ഭൗതിക ജീവിതത്തില് എന്തൊക്കെയാണോ പ്രശ്നങ്ങൾ നേരിടുന്നത് അവയ്ക്കെല്ലാം പരിഹാരം കാണാനും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനും അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ എത്തിച്ചേരാനും ഇത് സഹായിക്കുന്നു. അതുകൊണ്ട് പരമകോടി എന്ന് പറയുന്നത്. ആകയാൽ ശ്രീമദ് ഭാഗവതത്തെ പ്രത്യക്ഷ പ്രതിനിധിയായി നാം നിശ്ചയമായും അംഗീകരിക്കണം. ഭഗവാൻ തന്നെയാണ് ഭാഗവതം എന്ന് അംഗീകരിക്കുക. ശ്രീമദ് ഭാഗവതത്തെ ദർശിക്കാൻ സാധ്യമാകുന്ന ഒരാൾ ശ്രീകൃഷ്ണ ഭഗവാനെ വ്യക്തിരൂപത്തിൽ ദർശിക്കുന്നു. അപ്പൊ ഭാഗവതം ശ്രദ്ധയോടെ, വിനയത്തോടെ അല്ലെ, താല്പര്യത്തോടെയൊക്കെ പഠിക്കുകയും ശ്രമിക്കുകയും പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആരെ കാണാൻ പറ്റുമെന്നാണ്? ഭാഗവതത്തിൽ ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നു. അവ അഭിന്നങ്ങളാണ്. ഭാഗവതവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 44-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര കീർത്തയതോ വിപ്രർഷേ ഭൂരി തേജസഃ അഹം ചാദ്യഗമം തത്ര നിവിഷ്ടാ തദനുഗ്രഹാത് സോകം വാസാവയിഷ്യാമി യദാധീതം യദാമതി. തത്ര കീർത്തയതോ വിപ്രർഷേ ഭൂരി തേജസഃ അഹം ച അദ്യഗമം തത്ര നിവിഷ്ടാ തദ് അനുഗ്രഹാത് സോ അഹം വാ ശ്രാവയിഷ്യാമി യഥാതീതം യഥാമതി. യഥാ അതീതം യഥാ മതി എന്നാണ്. തത്ര കീർത്തയതോ വിപ്രർഷേ ഭൂരി തേജസഃ അഹം അദ്യഗമം തത്ര നിവിഷ്ട തദ് അനുഗ്രഹാത് സോ അഹം വാ ശ്രാവയിഷ്യാമി യഥാ അതീതം യഥാമതി. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് വായിക്കാൻ അറിയാമല്ലോ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാൾ വായിക്കോ? ഹരേ കൃഷ്ണ. വായിച്ചോ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര കീർത്തയതോ വിപ്രർഷേ ഭൂരി തേജസഃ അഹം ചാദ്യഗമം തത്ര നിവിഷ്ടതദനുഗ്രഹാത് സോഹം വക്ഷ്യാമി യഥാതീതം യഥാമതി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ പ്രധാന പദാർത്ഥം തത്ര, അവിടെ, കീർത്തയതഃ പാരായണം ചെയ്യുമ്പോൾ, വിപ്രാഹ അല്ലയോ ബ്രാഹ്മണരെ. ആരാണ് ഈ ബ്രാഹ്മണർ? നൈമിഷാരണ്യത്തിലെ ഋഷിമാർ. വിപ്രർഷേ എന്ന് വെച്ചാൽ വിപ്രർഷേ മഹാബ്രാഹ്മണ ഋഷിയിൽ നിന്നും ഭൂരി മഹത്തായ. ആരാണ് മഹാബ്രാഹ്മണ ഋഷി? ശുകദേവഗോസ്വാമി അല്ലെ. ഭൂരി മഹത്തായ, തേജസഃ ശക്തിമത്തായ, അഹം ഞാൻ. അതായത് ആരാണ്? സൂതഗോസ്വാമി പറയാണ്. അധ്യഗമം മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ എന്താണ്? ശുകദേവ ഗോസ്വാമിയായ മഹാബ്രാഹ്മണ ഋഷിയിൽ നിന്ന് എന്ത് ചെയ്തു? അവിടെ പാരായണം, ഭാഗവത പാരായണം നടത്തിയപ്പോ എന്ത് ചെയ്തു? എനിക്ക് കേൾക്കാനായിട്ട് സാധിച്ചു എന്നാണ് പറയുന്നത്. ശക്തിമത്തായ ആ കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. തത്ര, ആ സന്ദർശനത്തിൽ, നിവിഷ്ട പൂർണ്ണ ശ്രദ്ധയോടെ, തദനുഗ്രഹാത് അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ, സഹ അതേ കാര്യം, അഹം ഞാൻ, വഹ അങ്ങേക്ക്, ശ്രാവയിഷ്യാമി ശ്രവിക്കാൻ
അങ്ങയെ അനുവദിച്ചു. യഥാ അതീതം യഥാമതി, എന്റെ സാക്ഷാത്കാരത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ എന്താണ് അവിടെ സുഖദേവ ഗോസ്വാമിയിൽ നിന്ന് കേട്ട കാര്യം? അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ, ഗുരുവാണല്ലോ സുഖദേവ ഗോസ്വാമി, സൂത ഗോസ്വാമി. അപ്പൊ ഗുരുവിന്റെ അനുഗ്രഹത്താൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റി? അവിടെ ഞാൻ കേട്ടത് എന്താണോ, ഞാൻ ശ്രദ്ധയോടെ കേട്ടു. ആ ശ്രദ്ധയോടെ കേട്ടത് എന്താണോ അത് അതേപടി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഒട്ടും മാറ്റം വരുത്താതെ സുഖദേവ ഗോസ്വാമി എന്താണോ പറഞ്ഞ് അത് അതേപടി ഡിറ്റോ ആയിട്ട് എന്ത് ചെയ്യുന്നു? പറഞ്ഞു കൊടുക്കുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വിവർത്തനം ശ്രീല പ്രഭാത ജയ. ഹരേ കൃഷ്ണ. അല്ലയോ പണ്ഡിത ബ്രാഹ്മണ ശ്രേഷ്ഠരെ, സുഖദേവ ഗോസ്വാമി അവിടെ ശ്രീമദ് ഭാഗവതം വിശദീകരിച്ച് വർണ്ണിച്ചപ്പോൾ അതീവ ശ്രദ്ധയോടെ ഞാൻ ശ്രവിച്ചു. അത് അവിധം, ആ വിധത്തിൽ തന്നെ എന്നാണ്. അദ്ദേഹത്തിന്റെ കൃപയാൽ ആ എന്ത് ചെയ്യുന്നു? ശ്രേഷ്ഠനും പ്രഭാവശാലിയുമായ ഋഷിവര്യനിൽ നിന്നും ശ്രീമദ് ഭാഗവതം അഭ്യസിച്ചു. അപ്പൊ അവിടെ ശ്രദ്ധയോടെ കേട്ട് പഠിച്ചു കഴിഞ്ഞു അല്ലെ? ആകയാൽ ഇപ്പോൾ അതേ കാര്യം ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ശ്രവിച്ച അതേ പ്രകാരത്തിലും ഞാൻ അതിനെ സാക്ഷാത്കരിച്ച ഔവണ്ണവും, ഞാൻ എങ്ങനെയാണോ പഠിച്ചത് അതേപോലെ, ഞാൻ എന്താണോ കേട്ടത് അതേപോലെ. മനസ്സിലായല്ലോ? അപ്പൊ രണ്ടും അതേപോലെ, ശ്രവിച്ചതും പഠിച്ചതും അതേപോലെ എന്ത് ചെയ്യുന്നു? വണ്ണം അതേപോലെ നിങ്ങൾക്ക് ശ്രവ്യവേദ്യമാക്കാൻ പരിശ്രമിക്കുക. നിങ്ങളെ കേൾപ്പിക്കാൻ, നിങ്ങൾക്ക് കേൾക്കാൻ സാധ്യമാകുന്ന തരത്തില് ഞാൻ പറയാൻ ശ്രമിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥങ്ങൾ വായിക്കണോ? നാളെ മതിയോ? ഹരേ കൃഷ്ണ. 20 ഒരു 5 മിനിറ്റ് ഇരിക്കുകയാണെങ്കിൽ ഇന്ന് തീർക്കായത്. നാളെ നമുക്ക് അടുത്ത അധ്യായം ഇരിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർജിന്റെ ശ്രീ സുഖദേവ ഗോസ്വാമിയെ പോലെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മഹാത്മാവിൽ നിന്നും ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്ന ഒരാൾ നിശ്ചയമായും ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം ശ്രീമദ് ഭാഗവത താളുകളിൽ പ്രത്യക്ഷമായിട്ട് ദർശിക്കുക. നമ്മൾ കണ്ടതാണ് കേട്ടോ, നേരത്തെ കേട്ടതാ. കാരണം എന്താണ്? സുഖദേവ ഗോസ്വാമി മുക്താത്മാവാണ് അല്ലെ, ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ആളാണ്. അതുകൊണ്ടാണ് കുളിച്ചുകൊണ്ട് നിന്ന സ്ത്രീകൾ പോലും വസ്ത്രം ധരിക്കുകയുണ്ടായില്ല എന്ന് പറഞ്ഞതല്ലേ. അതേസമയം വ്യാസദേവൻ വന്നപ്പോ അവര് വസ്ത്രം ധരിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം ഭൗതികതയിൽ ജീവിക്കുന്ന സന്യാസിയാണെങ്കിലും അതേസമയം ഗോസ്വാമി എന്താണ്? ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മഹാത്മാവാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് ശ്രവിക്കുമ്പോൾ ഒരാളിന് നിശ്ചയമായും എന്താണ്? അത്രയ്ക്ക് പവിത്രമായിട്ടുള്ള ആളിൽ നിന്ന് കേൾക്കുമ്പോൾ ഭഗവാന്റെ സാന്നിധ്യം ഭാഗവതത്തിന്റെ പേജുകളിൽ കാണാനായിട്ട് സാധിക്കും. എന്ന് വെച്ചാല് നമുക്ക് ഭഗവാനെ കണ്ടതുപോലെ തോന്നും. എത്രയായാലും വ്യാജനായ ആഖ്യാതാവിന്റെ പക്കൽ നിന്ന് ഒരിക്കലും ഭാഗവതം അഭ്യസിക്കരുത്. ശ്രീല പ്രഭുപാദർ ഇന്നലെ പറഞ്ഞതാണ് അല്ലെ, മുമ്പ് നേരത്തെ തന്നെ പറഞ്ഞതാണ്. യോഗ്യനായ ആളിൽ നിന്ന് ഏതാണ് ഗുരുശിക്ഷ പരമ്പരയിലൂടെ വന്ന അതും കുടുംബമെല്ലാം ഇല്ലാത്ത ഒരു പരിത്യാഗിയ സന്യാസം സ്വീകരിച്ച ആളിൽ നിന്ന് കേൾക്കുന്നതായിരുന്നു ഏറ്റവും ഉത്തമം എന്നാണ്. അതേസമയം എന്തെന്നാൽ അത്തരം ഭാഗവത ആഖ്യാതാവിന്റെ ജീവിത ലക്ഷ്യം ഭാഗവത വർണ്ണത്തിലൂടെ കുറേയധികം ധനം സമ്പാദിക്കുക, അപ്രകാരം സ്വരൂപിച്ച ധനത്തെ ലൈംഗിക ആസ്വാദനത്തിന് വിനിയോഗിക്കുകയുമാണ്. നമ്മൾ പറഞ്ഞു ഇന്ദ്രിയ അസുഖത്തിന് വേണ്ടിയിട്ടല്ലേ. അത് കഴിഞ്ഞിട്ട് അവര് ലിക്കറും സിഗരറ്റും അങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുക. ആകയാൽ ലൈംഗിക ജീവിതത്തിൽ വ്യാപൃതരായവരുടെ സംസർഗമുള്ളവരിൽ നിന്നും ആര് ശ്രീമദ് ഭാഗവത അധ്യയനം നടത്തരുത്. എന്ന് വെച്ചാല് ഇവിടെ ഏതാണ്? കുടുംബത്തിൽ ജീവിക്കുന്ന അല്ലെ ഗൃഹസ്ഥാശ്രമികളിൽ നിന്ന് കഴിവതും കേൾക്കാതിരിക്കുക. അല്ലെങ്കിൽ അത്രയ്ക്ക് അവർ അത്ര ഉന്നത തലത്തിലെത്തണം. അപ്പൊ കഴിയുന്നത് സന്യാസി ആയവരിൽ നിന്ന് കേൾക്കുന്നതാണ് നല്ലത് എന്നാണ്. അപ്പൊ അവർക്ക് ധനമോഹം കാണത്തില്ല, പിന്നെ ഭൗതികതയോട് ഒരു താല്പര്യവും കാണത്തില്ല. മാത്രവുമല്ല ലൗകികമായ പാണ്ഡിത്യത്തിലൂടെ ശ്രീമദ് ഭാഗവത ഗ്രന്ഥ വ്യാഖ്യാനം നടത്തുന്നവരിൽ നിന്നും ശ്രീമദ് ഭാഗവത ശ്രവണം നടത്തരുത്. എന്താ പറയുന്നത്? ഭൗതികമായ ജീവിതം നയിക്കുന്നവരുടെ പാണ്ഡിത്യം ഉണ്ടെങ്കിലും അവരിൽ നിന്ന് കേൾക്കരുത്. കാരണം എന്താ? അവര് ദുർവ്യാഖ്യാനം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്.
ശ്രീമദ് ഭാഗവത താളുകളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ നിശ്ചയമായും ശ്രീ ശുക ഗോസ്വാമിയുടെ പ്രതിനിധിയിൽ നിന്നും ശ്രീമദ് ഭാഗവത അഭ്യസനം നടത്തണം. അപ്പൊ എന്താണ്, ഒരു ശുദ്ധ ആത്മാവായിരിക്കും സുഖദേവ ഗോസ്വാമി. അദ്ദേഹത്തിന്റെ അതേപോലുള്ള പദവിയിലെത്തിയ ശിഷ്യരും അല്ലെ, അവരിൽ നിന്ന് മാത്രം കേട്ടാലേ നമുക്ക് ഭാഗവതം ശരിക്കും ഉൾക്കൊള്ളാനും ഭാഗവതത്തിൽ ഭഗവാനെ കാണാനും നമുക്ക് സാധിക്കൂ. നമ്മുടെ മനസ്സ് ഏതാണ്, അത് ലയിക്കാനായിട്ട് ഇടയാക്കൂ എന്നാണ്. നമ്മൾ ലയിച്ച് കേൾക്കണം, എങ്കിലേ നമുക്ക് ഭഗവാനോട് ഏതാണ് അടുക്കാനായിട്ട് സാധിക്കും. മറ്റാരിൽ നിന്നും അരുത്. അതല്ലാതെ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കുവാൻ മറ്റൊരു മാർഗവുമില്ല. അപ്പൊ ഭഗവാന്റെ ദർശനം കിട്ടണമെങ്കിൽ സുഖദേവ ഗോസ്വാമിയെ പോലുള്ള ഏതാണ് ശുദ്ധ ആത്മാക്കളിൽ നിന്ന് കേൾക്കണം. ഏതാണ് മഹാപണ്ഡിത ബ്രാഹ്മണ ശ്രേഷ്ഠനായ ശ്രീ ശുഖദേവ ഗോസ്വാമിയിൽ നിന്ന് സ്വീകരിച്ച അതേ വിധത്തില് ഭാഗവത സന്ദേശങ്ങളെ അവതരിപ്പിക്കാൻ ശ്രീ സൂത ഗോസ്വാമി ആഗ്രഹിക്കയാൽ അദ്ദേഹം ശ്രീ ശുഖദേവ ഗോസ്വാമിയുടെ നിർവ്യാജനും ഉത്തമ വിശ്വാസയോഗ്യനുമായ പ്രതിനിധിയാണ്. ഇപ്പം ബലരാമനാണ് ആര്യ സൂത ഗോസ്വാമിയെ വ്യാസപീഠത്തിൽ ഇരുത്തിയതല്ലേ. അപ്പൊ എന്താ ക്വാളിറ്റി, അദ്ദേഹത്തിന്റെ ക്വാളിറ്റി എന്താണ്? ശ്രീ ശുഖ ഗോസ്വാമിയുടെ നിർവ്യാജൻ, ഒട്ടും തന്നെ കളങ്കമില്ലാത്ത, പിന്നെ ഏതാണ് ഉത്തമ വിശ്വാസയോഗ്യൻ. ഇപ്പൊ ഭഗവാനിൽ അത്രയധികം വിശ്വസിക്കുന്ന, ഗുരുവിൽ അത്രയധികം വിശ്വാസമുള്ള അല്ലെ ശുദ്ധ ആത്മാവാണ് അദ്ദേഹം. അതുകൊണ്ടാണ് സുഖദേവ ഗോസ്വാമിയുടെ ശിഷ്യനായിട്ട് വരുന്ന സൂത ഗോസ്വാമി ഭാഗവതം ചൊല്ലാനായിട്ട് ഏർപ്പാടാക്കിയത് ബലരാമൻ ഏർപ്പാടാക്കി. ശ്രീ ശുഖ ഗോസ്വാമി അദ്ദേഹത്തിന്റെ ഉത്കൃഷ്ട പിതാവിൽ നിന്നും ശ്രമിച്ച അതേപടി ശ്രീമദ് ഭാഗവതത്തെ അവതരിപ്പിച്ചു. അപ്പം വ്യാസദേവൻ പറഞ്ഞു കൊടുത്ത അതേപടി സുഖദേവ ഗോസ്വാമി, അതേപടി സൂത ഗോസ്വാമി അല്ലെ, അങ്ങനെയാണ് പരമ്പര വരുന്നത്. ആകയാൽ ശ്രീ ശുഖ ഗോസ്വാമിയിൽ നിന്നും ശ്രമിച്ച അതേ പ്രകാരം ശ്രീ സൂത ഗോസ്വാമി ശ്രീമദ് ഭാഗവതം അവതരിപ്പിക്കുന്നു. അപ്പൊ വ്യാസനിൽ നിന്ന് കേട്ട അതേപോലെ ശുഖഗോസ്വാമിയിൽ നിന്ന് കേട്ട അതേപോലെ സൂത ഗോസ്വാമി അവതരിപ്പിക്കുന്നു. ലാഘവ ശ്രവണം സർവവും ആകുന്നില്ല. നമ്മളെന്താ ലാഘവത്തോടെ എടുക്കാന്ന് വെച്ചാൽ നമ്മളെന്താണ് വേണ്ടത്ര ശ്രദ്ധയും താല്പര്യവും ഭക്തിയും ഒന്നും ഇല്ലാതെ വായിക്കുന്നതാണ്, കേൾക്കുന്നതിനെയാണ് ലാഘവ ശ്രവണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഭഗവത് ദർശനം കിട്ടില്ല. അതീവ ശ്രദ്ധയോടെ ഉചിതമായ രീതിയിൽ നിശ്ചയമായും ഒരാൾ ഭാഗവത തത്വത്തെ സാക്ഷാത്കരിക്കണം. അപ്പൊ ഭാഗവത തത്വത്തെ എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാമാണ് ഭാഗവത തത്വം എന്ന് പറയുന്നത് അല്ലെ. അത് നമ്മൾ ഉൾക്കൊള്ളാനായിട്ട് ഏതാണ് ഉചിതമായ രീതിയിൽ ശ്രദ്ധയോടെ ശ്രവണം നടത്തണം. ശ്രവണേന്ദ്രിയത്താൽ സൂത ഗോസ്വാമി ഭാഗവത സത്തയെ പാനം ചെയ്തുവെന്ന് നിവിഷ്ട എന്ന പദം അർത്ഥമാക്കുന്നു. ഇത് കേൾക്കുകയാണ് അല്ലെ. രചിച്ചു എന്ന് പറഞ്ഞാൽ എഴുതപ്പെട്ടതല്ല, ശ്രവണം തന്നെയാണ് ആ കാലത്തിൽ. പിന്നീടാണ് ഇവയെല്ലാം എഴുതപ്പെട്ടത്. അപ്പൊ ശ്രവണേന്ദ്രിയത്താൽ സൂത ഗോസ്വാമി ഭാഗവതം പാനം ചെയ്തു എന്നാണ്, കുടിച്ചു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ എന്താണ്, അത്രയ്ക്ക് ശ്രദ്ധയോടെ ഉൾക്കൊണ്ടു എന്നാണ് ഇവിടെ പറയുന്നത്. ഭാഗവത സ്വീകരണത്തിന്റെ യഥാർത്ഥ രീതി അപ്രകാരമാകുന്നു. അപ്പൊ നമ്മൾ എന്താണ് ഭാഗവതം കേൾക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സൂത ഗോസ്വാമി ശുഭദേവ ഗോസ്വാമിയിൽ നിന്ന് എപ്രകാരമാണോ കേട്ടത് അപ്രകാരം നമ്മൾ കേൾക്കണം. അത്രയ്ക്ക് ഭക്തിയോടെ ശ്രദ്ധയോടെ താല്പര്യത്തോടെ എല്ലാം കേൾക്കണം. ഹരികൃഷ്ണ. ആത്മാർത്ഥ വ്യക്തിയിൽ നിന്നും അതീവ ശ്രദ്ധയോടെ ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്ന ഒരാൾ തൽക്ഷണം ഓരോ താളിലും ശ്രീകൃഷ്ണ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യം കാണണമെങ്കിൽ ദർശിക്കണമെങ്കിൽ എന്ത് വേണം? അതീവ ശ്രദ്ധയോടെ കേൾക്കണം. ആത്മാർത്ഥ വ്യക്തിയിൽ നിന്നും കേൾക്കണം അല്ലെ. അപ്പൊ സൂത ഗോസ്വാമി ശുഭദേവ ഗോസ്വാമിയെ പോലുള്ളവരിൽ നിന്ന് കേൾക്കണം. സൂത ഗോസ്വാമി ശ്രദ്ധയോടെ കേട്ടതുപോലെ കേൾക്കണം. ശ്രീമദ് ഭാഗവത സാക്ഷാത്കാര രഹസ്യം ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ശ്രീമദ് ഭാഗവതത്തെ സാക്ഷാത്കരിക്കാൻ പറ്റുമെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ പറഞ്ഞത് ഇനി എന്താണ്? മനഃശുദ്ധി ഇല്ലാത്ത ആർക്കും അലൗകികമായ ശ്രദ്ധ ചെലുത്താൻ സാധ്യമല്ല. ഹൃദയ മാലിന്യങ്ങൾ ഇങ്ങനെ കൂടിക്കിടന്നാല് അസൂയ, കുശുമ്പ്, പിന്നെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള് അല്ലെ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ലൗകികമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ശ്രദ്ധയൊക്കെ വരുമ്പോൾ നമുക്ക് എന്ത് മനഃശുദ്ധി ഇല്ലാതെ പോകുന്നത് അല്ലെ.
അപ്പോൾ നമുക്ക് എന്ത് പറ്റത്തില്ല? അലൗകികമായ ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താണ്? അലൗകികം എന്ന് വെച്ചാൽ ആധ്യാത്മികമായിട്ടുള്ള ശ്രദ്ധ ചെലുത്താനായിട്ട് പറ്റത്തില്ല. ലൗകികമല്ലാത്ത കർമ്മശുദ്ധി ഇല്ലാത്ത ആർക്ക്, അപ്പൊ മനഃശുദ്ധി വേണം. അടുത്ത് പറയുന്ന കർമ്മശുദ്ധിയും വേണം എന്നാണ്. കർമ്മശുദ്ധി ഇല്ലാത്ത ആർക്കും ശ്രദ്ധ ഉള്ളവരാകാനും സാധ്യമല്ല. അപ്പൊ കർമ്മശുദ്ധി ഉണ്ടെങ്കിൽ മനഃശുദ്ധി ഉണ്ടാവും അല്ലെ? അപ്പൊ മനസ്സ് ശുദ്ധമായാല് ശ്രദ്ധ ഉണ്ടാകും. ശ്രദ്ധ ഉണ്ടായാല് നമുക്ക് ഭാഗവതം ശരിയായിട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. ഭക്ഷണം, ശയനം, സംയോഗം എന്നിവയിൽ ശുദ്ധിയില്ലാത്ത ആർക്കും കർമ്മശുദ്ധി ഉണ്ടായിരിക്കുക സാധ്യമല്ല. അപ്പൊ നമ്മുടെ ജീവിത നിയമങ്ങൾക്കൊക്കെ അനുസരിച്ചാകുമ്പോഴാണ് നമ്മുടെ ഹൃദയം ശുദ്ധമാകുന്നത്. അതാണ് കർമ്മശുദ്ധി ഉണ്ടാകുന്നത്. അപ്പോഴേ നമുക്ക് എന്താവുള്ളൂ? ഹൃദയം ശുദ്ധമാകും, മനഃശുദ്ധി ഉണ്ടാകും. എന്നാൽ ഉചിതനായ വ്യക്തിയിൽ നിന്നും ഏത് വിധേനയും ശ്രീമദ് ഭാഗവതം ആരംഭം മുതൽ അലൗകികമായ ശ്രദ്ധയോടെ ശ്രവിക്കുന്ന ഒരാൾ ശ്രീമദ് ഭാഗവത താളുകളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ രീതിയിൽ രൂപത്തിൽ സുനിശ്ചിതമായി ദർശിക്കുന്നു. ഉറപ്പായും, സുനിശ്ചിതം എന്ന് വെച്ചാൽ ഉറപ്പായും കാണാനായിട്ട് സാധിക്കും. എവിടെ? ഓരോ ഭാഗവത പേജുകളിലും ഭഗവാനെ കാണാനായിട്ട് വ്യക്തി രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത് പോലും നമുക്ക് തോന്നും. അത്രയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം? അലൗകികമായ ശ്രദ്ധ നമുക്ക് വേണം എന്നുള്ളതാണ്. അത്രയ്ക്ക് ശ്രദ്ധ വേണം. ഭൗതിക കാര്യങ്ങളെല്ലാം വിട്ട് ആദ്യം മുതൽ എന്നും പറയുന്നു. ഇപ്പൊ 18 സ്കന്ധങ്ങളുണ്ടല്ലേ? അപ്പൊ ആദ്യ സ്കന്ധം മുതൽ നമ്മൾ ശരിയായിട്ട് ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മൾ കേട്ടാലേ നമുക്ക് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള രൂപം കിട്ടുകയുള്ളൂ. ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. അങ്ങനെയാണെങ്കിൽ ഭഗവാനെ ഭാഗവതത്തിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണൻ സർവ അവതാരങ്ങളുടെയും സ്രോതസ്സെന്ന് ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 3-ാം അധ്യായത്തിലെ ഭക്തി വേദാന്ത വ്യാഖ്യാനങ്ങൾ ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ. ഗൗരനിധായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരി ഹരേ ഹരി രാമ രാമ ഹരേ രാമ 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 ഹരേ രാമ രാമ ഹരേ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ രാമ രാമ ഹരേ ഹരേ രാമ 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 രാമ